ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നൊരു സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ ട്രയാങ്കിൾ സ്നാക്ക്. ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പേരിട്ടത് കടലപ്പൊടി കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. അതേപോലെ ട്രയാങ്കിൾ ഷേപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. വളരെ ഈസിയാണ്, അതേപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കുക. ഇതിലേക്ക് ഇനി 1/4 കപ്പ് പാലും ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. മുട്ടയുടെ ആ ഒരു സ്മെല്ല്, ഒരു ടേസ്റ്റ് എടുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. 1 കപ്പ് കടലപ്പൊടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടാതെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കുക. കൂടാതെ വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് നേരത്തെ അടിച്ചു വെച്ചിട്ട് മുട്ടയുടെയും പാലിൻ്റെയും മിശ്രിതം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ സൈസ് ഉള്ളി, സവാള ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 2 കറിവേപ്പില ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. അതും ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. കാരണം നേരത്തെ അല്പം ഉപ്പ് ചേർത്തതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അവസാനം അതിൻ്റെ ഒരു രുചിയും നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് സെക്ഷനിലെ പൊടി ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് കൺസിസ്റ്റൻസി ടൈറ്റായപ്പോൾ നമ്മളൊരു 1/2 കപ്പ് വെള്ളം ജാറിൽ, നമ്മൾ നേരത്തെ കഴുകിയ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൃത്യമായിട്ട് 1/2 കപ്പ് വെള്ളം വേണം. അതും കുറേശ്ശെ ചേർത്തിട്ട് കുറച്ച് തിക്കായിട്ട്, വളരെ ലൂസല്ല, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതേ സമയം തന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് എരിവ് കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഇപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിൽ, ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് പ്ലേറ്റിൻ്റെ അടിയിൽ അല്പം ഓയിൽ ബ്രഷ് ചെയ്യുക. ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക. ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും, പുറത്തേക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ്, പറ്റിപ്പിടിക്കൊന്നുമില്ല, അതുകൊണ്ടാണ് ബട്ടർ പേപ്പർ വയ്ക്കുന്നത്.
ശേഷം അതിൻ്റെ മുകളിലായിട്ടും അല്പം ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ പ്ലേറ്റ് ചൂടായിട്ടുള്ള ഇഡ്ഡലി ചെമ്പിലേക്ക് വച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം അടച്ചു വച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. 15 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ വെന്തിട്ടുണ്ട്, ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഇപ്പോൾ അത്യാവശ്യം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. അതിനുശേഷം ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഇത് കോണോട് കോണ ഒന്ന് മുറിച്ച് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ എല്ലാം സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ട്രയാങ്കിൾ ഷേപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2 ഭാഗവും നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. രണ്ട് ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, മറച്ചിട്ട് 2 ഭാഗവും തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കഷ്ണങ്ങളും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ട്രയാങ്കിൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾ 4 മണി പലഹാരമാക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി റെസിപ്പിയായിട്ട് ഞാൻ വേഗം വരാം. അതുവരെ ബൈ.